പച്ച കളർ ജിഗാണ്. ട്രൈ ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇന്ന് രാവിലെ 6 മണിക്ക് വന്നു. ഒരു കാര്യമില്ല. 2 ആമൂറ് അടിക്കാൻ നമ്മൾ കൂടുതൽ പ്ലേ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ വെല്ലം ഇങ്ങനെ തട്ടി കളിച്ചാൽ മതി. മേലക്കും താഴത്തേക്കും ആമൂറ് അടിയിലുണ്ടെങ്കിൽ വന്ന് കൊത്തിക്കോളും. വേണ്ട, ഇത്ര ആവശ്യമുള്ളൂ. ഹലോ, അസ്സലാമു അലൈക്കും. ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആമൂറാണ്. അങ്ങോട്ട് പോരെ. ആമൂറ് പച്ചക്കളറ്. നൂറ് വലിച്ചോണ്ടിരുമ്പോൾ ഒരു ആമൂറ് കാട്ടണ്ട. അയ്യോ, അമ്മർത്തെത്തിയപ്പോളേ ഒരു വെട്ടവൻ എന്താ ഇവിടെ എത്തിയ കരക്കലെത്തിയിട്ടാണല്ലോ അടിച്ചേ. പാവം. വിടാം. ആമൂറ് ഇങ്ങോട്ട് പോരെ. മാഷാ അല്ലാഹ്. അപ്പോൾ ഈ സൈഡിൽ കൂടെയാണ് ആമൂറ്, കരക്ക കൂടെ ഉണ്ടാ. ആമൂറ് ഇഷ്ടത്തിന് അവിടെ ഉണ്ടാ. ഞാൻ ആമൂറിനെ പിടിക്കില്ലേ. ഓക്കെ, റെഡ് കളർ ആമൂർ. Good amur. This one good. Red and white. Good size, eh? നമ്മൾ ആമൂറിനെ പിടിക്കാനേ ഇനി കരഭാഗത്ത് കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഞെട്ടിച്ച് പ്ലേ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സസ്യൻ്റെ റെഡ് ആൻഡ് വൈറ്റിൻ്റെ ലൂറാണ്. ആമൂറി കരക്ക കൂടെ സാധനം കണ്ടാൽ അടിക്കും. വേണ്ട, അടിച്ചു വേണ്ട, ഇത് കുറച്ച് വേണ്ട. അയ്യവാ, ഇഷ്ടത്തിന് കിട്ടി. നെക്സ്റ്റ് നോക്കാം. അടിച്ചണ്ട എവിടെത്താരാകുമ്പോൾ അടിച്ചണ്ട. ഒരു ആമൂർ അടിച്ചിട്ടാ. ആമൂറിനെ തോന്നുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. കാറ്റ് പെട്ടെന്ന് വന്നു. ആമൂറ്. ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് കനാട്ട, കിങ് കനാട്ട 3 ട്രൈ ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്നാ പിടിച്ചോ. അടി സ്ട്രൈക്ക്. അങ്ങോട്ട് പാടാ. എന്താണെന്നറിയില്ല, ബർക്കോടേക്കാരോ. ബർക്കോട പോലെ ചാൻസ്. കോട്ടയൊക്കെ ഉണ്ട്. കട്ടി വേണം കേട്ടോ. ഒക്കെ വേണ്ട. എന്തൊക്കെ ബർക്കോട വേണം. വരാ. കൈ നോക്ക്. ബ്രൈഡ് പിടിക്കില്ല. കൈ നോക്ക്. അയ്യോ, ജംബോ ബർക്കോട ജംബോ. മാഷാ അല്ലാഹ്. പ്ലെയർ എടുത്തോ. ടയറാട്ടാ. ടയറും അല്ല, സോറി. വിട്ടേട്ടാ, ലൂറ് വിട്ടേ. എന്താ സൈസ് നോക്കിയാ, ഭയങ്കര സൈസ്. മാഷാ അല്ലാഹ്. നമ്മളിന്നൊരു മത്തി ലൈവ് ഇടാണ്. ഒരു മത്തി ഇത്ര ബ്ലോക്കും ഒരു സിംഗിൾ ബ്ലോക്കും ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് എറിഞ്ഞിടാം ഇൻഷാ അല്ലാഹ്. മതി, അവിടെ വേണ്ട. ഇവിടെ
അവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി അടിച്ചിരിക്കുകയാണ്. വെള്ളം കാരണാണ്ട് കയറാനും പറ്റില്ല. എന്താന്നറിയില്ല കേട്ടോ. എന്തോ ഇങ്ങോട്ട് പോരട മോനെ, ഇങ്ങോട്ട് പോരട മോനെ. നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ചോട്ടെ. शाबाश उसने कर मैं हेल्प करूं नहीं इसका मुश्किल है. എന്ത് സാധനം ഏട്ടേ വന്നിട്ട് കേട്ടോ. ഏട്ടൻ്റെ പോകുന്നുണ്ട്. ഇതൊരു 10 രൂപ ഇവിടെ അടുത്തെത്തി. ഏട്ടൻ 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 അപ്പോൾ അടുത്തടിച്ചുട്ടാ. അല്ല ഏട്ടനെ ഏട്ടനെ ഉണ്ട്. ഇന്ന് ഏട്ടൻ കളിയുള്ള അതൊരു ശരിയാ. ഏതാ ഏട്ടനെ കുത്തുണ്ട്. ഇവിടക്ക് ആ ഷൂക്കെ കാണിച്ചു. ഏട്ടനെ ഞാൻ കൊടുന്നില്ല. അവിടെ നിന്നോ, അവിടെ നിന്ന് പോവില്ല പോവില്ല പോവില്ല. ഒക്കെ ഏട്ടനെയാണ്. इसमें बहुत है कैटफिश ज़्यादा है. അവിടെ വച്ച അവിടെ വെച്ച പോനെ. ഇവിടെ ബൈറ്റ് ഫിഷിങ്ങിലാണ് കൂടുതൽ അടിക്കല്, ജിഗിൽ ലൂരിലല്ല. അടിപൊളി ശരിയാണ്. ശരിയല്ല, ഇത് സൂര്യാണ്, സൂരി. പക്ഷേ അതാ ഈ ബായിക്കാണ് കിട്ടിക്കണേ. ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് വലിയൊരു ബർക്കോട കിട്ടി. ബർക്കോട അല്ലേ, വലിയൊരു ബർക്കോട കിട്ടി. പിന്നെ 3 ഏട്ട കിട്ടി, കുറച്ച് ഹാമൂർ കിട്ടി. അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് ഇന്ന് കാറ്റായത് കാരണം പിന്നെ നമ്മൾ ബൈറ്റ് ഫിഷിങ് ചെയ്തിട്ടാണ് ഇത് കിട്ടിയത്. 3 ഏട്ട കിട്ടിയതാണ്. 3 ഏട്ട നല്ല അടിപൊളി സൈസ് ഏട്ട. ഓക്കെ, പിന്നെ ഇതാ ഒരു ബർക്കോട നല്ല ജംബോ സൈസാണ്. ഓക്കെ, അപ്പോൾ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല